ഞാൻ സിനിമയിൽ ഔട്ടായി കഴിഞ്ഞു എന്ന് ഞാൻ തിരിച്ചറിഞ്ഞ ഒരു കാലഘട്ടമാണ്. അതാണ് എന്നെ ആർക്കും അറിയത്തില്ല, ഞാൻ ലൊക്കേഷൻ ചെല്ലുമ്പോൾ ആർക്കും അറിയത്തില്ല. 2005 ഞാൻ ആങ്കറിങ് നിർത്തിയതാണ്. 2015 പത്ത് വർഷം. അപ്പോൾ 10 വയസ്സുള്ളൊരു കൊച്ചിന് ഞാൻ ആങ്കറാണെന്ന് അറിയില്ല. പിന്നെ ഓർമ്മ വെച്ച നാൾ മുതൽ എന്ന് പറഞ്ഞാൽ 15 വയസ്സ്, 10ാം ക്ലാസ് പഠിക്കുന്ന ഒരു കൊച്ചിന് ഞാൻ ആങ്കറാണെന്ന് അറിയില്ല. പിന്നെ നമ്മളെ ആരും തിരിച്ചറിയുന്നില്ല. സിനിമയിൽ നിന്ന് ഓൾമോസ്റ്റ് ഔട്ടാണ്. ഞാൻ പ്രശാന്ത് അലക്സാണ്ടർ ആണ്. അപ്പം അവിടെ നിന്ന് സൗണ്ട് കേൾക്കല് മനസ്സിലായി. സാറ് ആക്ഷൻ ഹീറോ വിജു കണ്ടായിരുന്നു. ആ അതിലാ രാഷ്ട്രീയക്കാരൻ. ഓ, നിങ്ങൾ ഒത്തിരി സിനിമകൾ അഭിനയിച്ചിട്ടുള്ളതല്ലേ. എന്റെ പേര് പ്രശാന്ത്. ഇവർക്കൊക്കെ സിനിമ എന്ന് പറയുന്നവരുടെ ജീവിതമാണ്. അഭിനയം ഉപജീവന മാർഗം എന്നുള്ള രീതിയിൽ മാത്രം കണ്ടിട്ടുള്ള ആൾക്കാരല്ല ഇവരാണ്. ഇവർക്കൊക്കെ സിനിമ എന്ന് പറയുന്നത് ഭയങ്കര ആവേശമാണ്. പ്രകാശ് ചേച്ചവാണ് പിന്നാണെന്നുള്ളത് കുറെ ആൾക്കാർക്കറിയാം. ഒരു ചായ കുടിച്ചാലും സെഗ്മെന്റിലേക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗസ്റ്റാണ് വന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഞാൻ സിനിമാ കഥകളൊക്കെ ആലോചിക്കുമ്പോൾ ആദ്യം പറയുന്ന ഒരാളാണ് ആക്ച്വലി. ഓക്കെ, അപ്പോൾ ചേട്ടായി പ്രശാന്ത് അലക്സ് ചേട്ടായിക്ക് സിനിമാ പ്രാന്തന്റെ ചായ കുടിച്ചാലും സെഗ്മെന്റിലേക്ക് സ്വാഗതം. ചിയേഴ്സ്. അപ്പോൾ ചേട്ടായി കുറേ ക്വസ്റ്റ്യൻസ് ഇങ്ങനത്തെ ചോദിക്കാനുണ്ട്. കാര്യം ഞാനിങ്ങനെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മളെന്നൊരു സിനിമ ഇറങ്ങി, മനസ്സിലായല്ലേ. അവിടെ നിന്നാണ് ഞാൻ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ വൈകുന്നേരം നമ്മൾ സ്കൂൾ കിട്ടി വീട്ടിൽ വരുമ്പം വാൽക്കനടുന്ന പ്രോഗ്രാമിൽ നിറഞ്ഞ് നിങ്ങൾ ഫുൾ പവർ എനർജിയിൽ. കാര്യം ഇപ്പോൾ കുറേ ആളുകളുണ്ട്, അന്ന് നിങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു അങ്ങനെ പവറായിട്ട്. അപ്പോൾ എവിടെ നോക്കിയാലും നിങ്ങളായിരുന്നു, മനസ്സിലായോ. അതിനുശേഷം ടക്കെന്ന് നിങ്ങളെ കാണാണ്ടായി. എവിടെ പോയി? സിനിമയിൽ അഭിനയിച്ചു. നമ്മൾ സിനിമയിൽ അഭിനയിക്കാൻ ആദ്യം വരുമ്പോൾ നമ്മുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ സിനിമയിൽ മുഖം കാണിക്കുക. ഓക്കെ. നമ്മൾ കണ്ട് പരിചയിച്ചിട്ടുള്ള ആരാന തോന്നിയിട്ടുള്ള നടന്മാരോട് അഭിനയിക്കുക, അത് നമ്മുടെ കൂട്ടുകാരുടെ അടുത്ത് വന്ന് പറയുക, ഇതൊക്കെയാണല്ലോ നമ്മുടെ ഒരു ക്രേസ്. ഇവിടെ ഞാൻ അപ്പുറം ചെയ്തു, അതിൽ ഇന്നാരണയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പുറത്തിൽ ഇന്നാരണയുണ്ടായിരുന്നു. അപ്പം സിനിമയിൽ അഭിനയിക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം അതായിരുന്നു. അതിനുശേഷം അച്ഛനുറങ്ങാത്ത വീടെന്ന് പറഞ്ഞ സിനിമ ചെയ്യുമ്പോഴാണ് സിനിമയിൽ അഭിനയിക്കുക, ഒരു ക്യാരക്ടർ ചെയ്യുക, ആ ക്യാരക്ടർ പുൾ ഓഫ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ആത്മസമൃദ്ധി എന്താണെന്നൊക്കെ തിരിച്ചറിയുക എന്നൊക്കെ പറയുന്ന ഒരു, അതിൻ്റെ ഏറ്റവും ആ തിരിച്ചറിവിൻ്റെ ഏറ്റവും താഴത്തെ സ്റ്റെപ്പിലേക്ക് കയറുന്നത്. ഓക്കെ. അപ്പം അങ്ങനെ കയറി കഴിഞ്ഞപ്പോൾ ലാൽജോസ് ആയിരുന്ന സിനിമയുടെ സംവിധായകൻ, ആ സമയത്താണ് ബ്ലെസ്സിയേട്ടൻ കാഴ്ച ചെയ്ത് വന്നത്. അപ്പം അച്ഛനങ്ങാത്തോണ്ട പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് തിരുവല്ലയിൽ ലാൽജോസ് വന്നായിരുന്നു. ലാലുവേട്ടനും ഞാനും കൂടെ ബ്ലെസ്സിയേട്ടനെ കാണാൻ പോയി. അപ്പം ബ്ലെസ്സിയേട്ടനും ലാലുവേട്ടനും പറഞ്ഞു സിനിമ കണ്ടു. മീൻസ് അവർ തമ്മിൽ പണ്ടത്തെ സിനിമാക്കാരുടെ ഇടയിൽ ഒരു റാപ്പ് ഉണ്ടായിരുന്നു. ഭരതൻ സാർ ഒരു പറഞ്ഞു കഴിയുമ്പം പത്മരാജനും പവിത്രനും കെ ജി ഓർ സാറും എല്ലാരും കൂടെ ആ ലൊക്കേഷനിൽ വന്ന് ഇവരെല്ലാരും ഓരോ സിനിമയും ഇവരെല്ലാരും ആ ലൊക്കേഷനിലുണ്ട്. തലേദിവസം എല്ലാരും കൂടെ ഇരുന്ന് വർത്തമാനം ഒക്കെ പറഞ്ഞ് ആഘോഷമാക്കി പിറ്റേ ദിവസം ചെയ്യാനുള്ള സീനുകൾ എല്ലാരും കൂടെ ചർച്ച ചെയ്ത് ഒക്കെയാണ് ക്വാളിറ്റി അന്നത്തെ സിനിമകളിലുണ്ടായിരുന്നു. ഇന്നിപ്പം ഒരു സിനിമയുടെ സീൻ പറയുന്ന ആൾക്കാർക്ക് പേടിയാണ്. അപ്പൊ ഇതേ കാര്യം തന്നെയാണ് അന്ന് ബ്ലെസ്സിയേട്ടനും ലാലുവേട്ടനും ചർച്ച ചെയ്തത്. ഇന്നിപ്പോ അങ്ങനൊന്നും ഇല്ല. അപ്പൊ ഇവര് രണ്ടുപേരും ബ്ലെസ്സിയേട്ടൻ പത്മരാജൻ സാറിന്റെ അസിസ്റ്റന്റ് ആയിരുന്നു, ലാലുവേട്ടൻ അതേപോലെ തന്നെ സീനിയർ സാർ പലരുടെയും കമൽ സാറിൻ്റെ ഒക്കെ അസിസ്റ്റന്റ് ആയിരുന്നു. ഇന്ന് അങ്ങനെ ഒരു റാപ്പോ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ ഞാനിത് കഥകളൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരുന്നപ്പോൾ വെറുതെ എന്നെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഇനിയും ടെലിവിഷനിൽ പോയി അധികം മുഖം കാണിക്കണ്ട. കാരണം നിന്നെ ഒരു കഥാപാത്രമായിട്ട് കാണുമ്പം ഒരു ആങ്കർ എന്താണ് ചെയ്യുന്നത് എന്നാണ് നമ്മൾ നോക്കുക. ഒരു കഥാപാത്രമായിട്ട് കാണാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഓവർ എക്സ്പോസ്ഡ് ആവണ്ട, ടെലിവിഷൻ നിർത്തുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. ഞാൻ ടെലിവിഷൻ നിർത്തി, കേട്ടൻ്റെ പുറകെ ടെലിവിഷൻ നിർത്തി. അപ്പം നമ്മുടെ ചിന്ത എന്താണെന്ന് വെച്ചാൽ നല്ലൊരു വേഷം ചെയ്തല്ലോ, അപ്പം ഇനിയും സിനിമാക്കാർ വിളിക്കും, അഭിനയിക്കാൻ അറിയാവുന്ന ഒരുത്തൻ ആണെന്ന് എനിക്ക് തന്നെ എന്നെ പറ്റി തോന്നിയതുകൊണ്ട് അതേ തോന്നൽ അവർക്കും ഉണ്ടായി കാണും. അപ്പം നമ്മളെ ഇങ്ങോട്ട് വിളിച്ചോളൂ ആവശ്യം ഉണ്ടെങ്കിലുള്ള വിചാരത്തിൽ ഞാൻ കാത്തിരുന്ന് ഒരു 4-5 വർഷം അങ്ങനെ പോയി. അപ്പോഴാണ് മനസ്സിലായത് ആരും ഇങ്ങോട്ട് വിളിക്കത്തില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല, അപ്പോഴും മനസ്സിലായിട്ടില്ല. ഓക്കെ. അങ്ങനെ മനസ്സിലാകുന്ന ആള് പിന്നെ അങ്ങോട്ട് സിനിമയിൽ മൊത്തം നടന്നിട്ടുണ്ടല്ലോ. സണ്ണിയിലൂടെ ഡാൻസ് കളിക്കുന്നു, മമ്മൂക്കാടിപ്പുറം നിൽക്കുന്നു, ലാൽ സാറിൻ്റെ അവിടെ നിൽക്കുന്നു, പിന്നെ ഈ പറയുന്ന ന്യൂജൻ സിനിമകളുടെ ഒക്കെ ഭാഗമായി മാറിയിട്ടുണ്ടല്ലോ. അപ്പൊ ഈ സിനിമയിൽ വിളിക്കാതായപ്പോ എന്താ വിചാരിച്ച സിനിമ ചെയ്തേക്കാം എന്ന് വിചാരിച്ചു. ഓക്കെ. അങ്ങനെ സിനിമ ചെയ്യണമെങ്കിൽ സംവിധാനം നമുക്ക് പറ്റിയ പണിയല്ല, അത് വലിയ എന്തോ ഉത്തരവാദിത്തം പിടിച്ച കാര്യമാണ് നമ്മുടെ തലയിൽ. ഓക്കെ ഓക്കെ. പക്ഷെ എഴുതാം. ഓക്കെ. കാരണം നമ്മളിങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മളിപ്പം ഒരാളോട് ചാൻസ് ചോദിക്കാൻ പോവാണെന്ന് നോക്കുക, അപ്പം അയാൾ ഇങ്ങനെ എന്നോട് പെരുമാറിയാൽ ഞാൻ എങ്ങനെ തിരിച്ച് പെരുമാറും, അല്ലെങ്കിൽ ഒരു ബസ്സിൽ പോകുമ്പോൾ ഒരു ഇഷ്യൂ കണ്ടാൽ അതിനോട് എങ്ങനെ പ്രതികരിക്കും, ഇതൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ടേ സ്ക്രിപ്റ്റ് മനസ്സിലാക്കുന്നുണ്ടാകും. അത് പേപ്പറിലാക്കിയാൽ സ്ക്രിപ്റ്റ് ആയല്ലോ എന്നുള്ള ചിന്തയിൽ ഞാൻ എടുത്തു തുടങ്ങി. എടുത്തു തുടങ്ങി അങ്ങനെ ഒരു പ്രൊജക്റ്റിലേക്ക് എത്തുകയും അതിൽ രണ്ട് താരങ്ങളെ പോയി കാണുകയും അവർക്ക് അഡ്വാൻസ് കൊടുക്കുകയും കാര്യങ്ങളൊക്കെ നടന്നു. അങ്ങനെ ഒരു 3-3.5 വർഷം പോയി ആ സിനിമയുടെ പുറകെ.
പിന്നെ ഒരു പർട്ടിക്കുലർ ഇൻസിഡൻറ്റിൽ ഈ അതേ സെയിം ആക്ടേഴ്സിൻ്റെ കോമ്പിനേഷനിലുള്ള മറ്റൊരു പടം പരാജയപ്പെട്ടപ്പോൾ അവർക്ക് വീണ്ടും അതേ കോമ്പിനേഷനിൽ ഒന്നിച്ചു വരാനൊരു ബുദ്ധിമുട്ടുണ്ടായ കാരണം ഒരാൾ പിന്മാറി. അപ്പം മറ്റേയാൾ പറഞ്ഞു, മറ്റേ ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യല്ലേ എന്ന് പറഞ്ഞു. പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് മടക്കി കിട്ടിയേക്കാമെന്ന് പറഞ്ഞു. മൂന്നൊന്നര വർഷം പോയല്ലോ, വീണ്ടും അതിൻ്റെ പുറകെ നടക്കാനുള്ള മടി കാരണം ആ സ്ക്രിപ്റ്റ് അന്നേ മടക്കി കിട്ടി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആക്ഷൻ ഹീറോ ബിജുവിൽ അഭിനയിക്കുന്നത്. ആക്ഷൻ ഹീറോ ബിജുവിൽ അഭിനയിച്ചപ്പോൾ അഭിനയിച്ചു കഴിഞ്ഞ് ആ പടം എനിക്ക് 15 ദിവസം ആ പടത്തിൻ്റെ റോളുണ്ട്, 15 ദിവസം ഞാൻ ലൊക്കേഷനിലുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ് വിചാരിച്ചു ആകെ 3 സീൻ 4 സീനേ ഉള്ളെന്നാണ് പറഞ്ഞത്. 15 ദിവസം ഞാൻ ഇവിടെ ഉണ്ട്, സാധാരണ 40 ദിവസമാണ് ഒരു പടം, 40 ദിവസത്തിൻ്റെ 15 ദിവസം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എൻ്റെ വലിയ റോളാണ്. അപ്പം ഞാനതിങ്ങനെ ഇരുന്നു, അതിൽ നിന്ന് അഭിനയിച്ചിട്ട് ഞാൻ പോയി. പിന്നെയാണ് പടം 100 ദിവസം ഷൂട്ട് ചെയ്യുന്നത് മനസ്സിലാക്കി. ആ 100 ദിവസം ഞാൻ 15 ദിവസം ഉള്ളതെന്ന് പിന്നീട് ഞാൻ അറിഞ്ഞപ്പോൾ 100 ദിവസം 15 ദിവസം ഉള്ളത്, ഞാൻ തീരെ ചെറുതായി പോകല്ലോ അങ്ങനെ. പക്ഷേ ആ സിനിമ ഇറങ്ങാൻ ഒരു 6-7 മാസം എടുത്തു. അത് ഞാൻ മെയ്യിൽ അഭിനയിച്ചു, പടം റിലീസ് ആകുന്ന പിറ്റേ ഫെബ്രുവരിയിൽ. അപ്പം ഞാൻ ഒരു മുറി വന്ന് പാർത്തായ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ആക്ഷൻ ഹീറോ ബിജു റിലീസാവുന്നത് ഫെബ്രുവരിയിൽ. റിലീസായി അപ്പം എൻ്റെ ഞാനപ്പോൾ ഏകദേശം തിരിച്ചറിഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ സിനിമയിൽ ഔട്ടായി കഴിഞ്ഞു എന്ന് ഞാൻ തിരിച്ചറിഞ്ഞ ഒരു കാലഘട്ടമാണ്. അതാണ് എന്നെ ആർക്കും അറിയത്തില്ല, ഞാൻ ലൊക്കേഷൻ ചെല്ലുമ്പോൾ ആർക്കും അറിയത്തില്ല. 2005 ഞാൻ ആങ്കറിങ് നിർത്തിയതാണ്, 2015 10 വർഷം. അപ്പോൾ 10 വയസ്സുള്ളൊരു കൊച്ചിന് ഞാൻ ആങ്കറാണെന്ന് അറിയില്ല. പിന്നെ ഓർമ്മ വെച്ച നാൾ മുതൽ എന്ന് പറഞ്ഞാൽ 15 വയസ്സ് 10ാം ക്ലാസ് പഠിക്കുന്ന ഒരു കൊച്ചിന് ഞാൻ ആങ്കറാണെന്ന് അറിയില്ല. പിന്നെ നമ്മളെ ആരും തിരിച്ചറിയുന്നില്ല, സിനിമയിൽ ഓൾമോസ്റ്റ് ഔട്ടാണ്, ഒരു മുറ വന്ന് വാർത്തയായി ചെയ്യുന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് ആൾക്കാരെയൊക്കെ വിളിക്കാൻ എനിക്ക് മടി. ഞാൻ വിളിച്ചാൽ വീണ്ടും പഴയ വാൽക്കണ്ണയുടെ കഥ പറയണം, പണ്ട് വാൽക്കണ്ണാടി ജീവിതത്തിന് പ്രശാന്താണ് എന്ന് പറയണം. അപ്പോൾ അതിലൊരു ചമ്മലുണ്ടായി, ആൾക്കാരെ എങ്ങനെ വിളിക്കും, അവസരം ചോദിക്കും എന്നൊക്കെയുള്ളൊരു ടെൻഷൻ. അപ്പോൾ ആ സമയത്ത് ഞാൻ സുധീകോപ്പ ഒരു മുറ വന്ന് വാർത്തയിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ സുധീകോപ്പ ഞാനും സുധിയോട് അടുത്ത് ഞാൻ ഭയങ്കരമായിട്ട്, അപ്പോൾ സുധി ഭയങ്കര നൈസ് മച്ചാനായിരുന്നു, എല്ലാവരെയും ഭയങ്കര ഫ്രണ്ട്ലി. സുധിയുടെ മൊബൈലിലേക്ക് വരുന്ന ഫോൺ കോളുകളിൽ 95% സിനിമയിൽ നിന്നുള്ള ഫോൺ കോളുകളാണ്. അഭിനയിക്കാൻ വിളിക്കുന്ന അല്ല, നമ്മളുടെ അതേ കാറ്റഗറിയിലുള്ള പല ആൾക്കാർ പല ലൊക്കേഷനിൽ കിടക്കുന്നു. അപ്പം നീ ഇവിടെ, ഞാൻ ഈ ലൊക്കേഷനാണ്, ഞാൻ ഇവിടെ ഈ ലൊക്കേഷനാണ്, മറ്റേ പടം തുടങ്ങുന്നുണ്ട്, നീ അവിടെ വിളിക്കണം കേട്ടോ, നീ ഞാൻ വിളിച്ചോളാം ഓ ആ പടം തുടങ്ങുന്നുണ്ട്, കംപ്ലീറ്റ് സിനിമാ ചർച്ചകളാണ്. അപ്പം ഞാൻ ഈ റിവൈൻഡ് അടിച്ച് നോക്കിയപ്പോൾ 2002 എൻ്റെ ഫോണും ഇതുപോലായിരുന്നു. ഞാൻ വാൽക്കണ്ണാടി തുടങ്ങിയ സമയത്ത് എനിക്ക് നമ്മൾ വരുന്നു, കൂട്ട് വരുന്നു, നമ്മൾ തമ്മിൽ വരുന്നു, അങ്ങനെ ചന്നം പിന്നെ പടങ്ങളാണ്. അപ്പം ആ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന സുഹൃത്തുക്കൾ നമ്മൾ എപ്പോഴും ഫോൺ വിളിക്കുകയും സിനിമാ കാര്യങ്ങൾ ചർച്ച ചെയ്തതും ചോദിക്കും. ഇത് നിന്നു പോയത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ 2015 സുധിയെ കണ്ടപ്പോഴാണ് എൻ്റെ ഫോണിൽ ആ വരുന്ന കോളുകളിൽ 100% കോളുകളും എൻ്റെ വീട്ടുകാരുടെയും അങ്ങനെ പേഴ്സണൽ കോളുകളാണ്, സിനിമ കോളുകളൊന്നും വരുന്നില്ല. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഞാൻ എന്നോ ഈ ശീലം എത്രയോ മുമ്പേ എൻ്റെ കയ്യിൽ നിന്ന് പോയി. അത് അതൊക്കെ ഡൗൺഫോളിൽ ഞാൻ സ്വയം അനലൈസ് ചെയ്ത് ആക്ഷൻ ഹീറോ ബിജു ഇറങ്ങിക്കഴിഞ്ഞ് ആ പടം ഭയങ്കര ഹിറ്റായി കഴിഞ്ഞപ്പോൾ എനിക്കൊരു ധൈര്യം വന്നു, ഞാൻ ആദ്യം ടെസ്റ്റ് ഡോസ് പോലെ ഒരാളെ വിളിച്ചിട്ട് ഞാൻ പ്രശാന്ത് അലക്സാണ്ടർ ആണ്. അപ്പം അവിടുന്ന് സൗണ്ട് കേൾക്കല് മനസ്സിലായി, സാറ് ആക്ഷൻ ഹീറോ ബിജു കണ്ടായിരുന്നു, ആ അതിലെ രാഷ്ട്രീയക്കാരൻ, ഓ നിങ്ങൾ ഒത്തിരി സിനിമകൾ അഭിനയിച്ചിട്ടുള്ളത്, എന്റെ പേര് പ്രശാന്ത് അലക്സാണ്ടർ, സ്റ്റാർട്ടിംഗ് സ്പാർക്ക് ആ സാധനം അവിടെ കിട്ടി. പിന്നെ ഞാൻ താഴെ വെച്ചിട്ടില്ല, പിന്നെ ഞാൻ കണ്ടിന്യൂസ് എല്ലാരെയും വിളിച്ച് എല്ലാവരും വിളിച്ച് എന്റെ സ്വഭാവം ഞാൻ ഒത്തിരി ചേഞ്ച് ചെയ്തു. സണ്ണിലിയോൺ വരെ എത്തി, സണ്ണി ലിയോൺ വരെ എന്നുള്ളത് ഒരു മാർക്കാ കണ്ടത്, ലാലേട്ടൻ്റെ കൂടെ ഞാൻ അത് തമാശക്ക് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, 100% സണ്ണി ലിയോണും വന്നു പോയി ഇപ്പം ലാൽ സാറിനോടെയാണ്, ലാലേട്ടനോട് ആരാട്ട് ചെയ്തു. അപ്പം അങ്ങനെ ഒരു ഫുൾ പവറിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം എനിക്ക് വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ പ്രശാന്ത് ഭായി, അതായത് ഒരു സിനിമ ഇപ്പം റിലീസാകുന്നുണ്ട്, ഓപ്പറേഷൻ ജാവ. ഓക്കെ, ഓപ്പറേഷൻ ജാവയിൽ ഞാൻ കണ്ട, നിങ്ങളെ എത്ര ശ്രദ്ധിച്ചെന്ന് അറിയത്തില്ല, ഒരു പ്രത്യേകതയുണ്ട്. അതായത് നമുക്ക് സിനിമ ഊഫ് എന്ത് സൂപ്പർ ആക്ടറാണല്ലോ അയാൾ, ഇർഷാദ് ഖാൻ, ഇയാൾ നല്ല ആക്ടറാട്ടാ, പ്രശാന്ത് അലക്സ്, ഇങ്ങനത്തെ നമ്മൾ ഓരോ സിനിമയിൽ കാണുമ്പം അയാൾ അടിപൊളി ആക്ടറാട്ടാ, ഇങ്ങനെ പറയുന്ന കുറേ ആക്ടേഴ്സിനെ ഹീറോയ്ക്കായിട്ടാണ്. അവർ ഗ്ലാസും വെച്ച് സ്ലോ മോഷനിൽ വണ്ടി വന്നിറങ്ങുന്നു എന്ന് പറഞ്ഞാൽ ഒരു ഹീറോ, മമ്മൂക്ക് ലാൽ സാർ ഇറങ്ങുന്ന പോലെ ഇറങ്ങുന്നു, നമ്മൾ ഇവരെന്തെങ്കിലും അടിപൊളിയാവും എന്ന് വിചാരിച്ച എല്ലാവരും ആ പടത്തിലുണ്ട്, ലുക്ക് മാൻ എല്ലാവരും, മനസ്സിലായില്ലേ? ആ ഒരു ഒരു കോംബോ എന്താണ് ഓപ്പറേഷൻ ജാവ? സി, അതിൻ്റെ ആ ഓപ്പറേഷൻ ജാവ എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ അക്ഷരം ഓ ആണെങ്കിൽ അതിൻ്റെ കാതങ്ങൾ ഇപ്പുറത്ത് തരുൺ മൂർത്തി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അവൻ്റെ പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു. എനിക്ക് ഭയങ്കരമായ അത്ഭുതം തോന്നിയിട്ടുണ്ട് ആ സിനിമ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ. തരുൺ എങ്ങനെയാണ്
ഇതിലേക്കുള്ള കാസ്റ്റിങ്ങിലേക്ക് എത്തിപ്പെട്ടതെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ചിന്തിക്കാറുണ്ട്. കാരണം ആരായാലും ആഗ്രഹിക്കുക അത് ഇപ്പോഴത്തെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആൾക്കാരെ ഒരു നായകനെ തന്നെ ഒരു നാല് സീനിലേക്ക് ഇടാൻ പറ്റിയാൽ ആ സമയത്താണ് തരുണിന്റെ പടത്തിലേക്കുള്ള കാസ്റ്റിങ്ങിലേക്ക് തെരഞ്ഞെടുത്തത്. ഇപ്പൊ എന്റെ കാര്യം ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കുന്നു. തരുൺ എന്റെ സുഹൃത്താണ്. തരുൺ എന്നോട് ഈ സ്ക്രിപ്റ്റ് എഴുതുന്നതിന് മുമ്പേ തന്നെ എഴുതി തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ഒരു സാധനം വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നീട് അത് എനിക്ക് ആ സ്ക്രിപ്റ്റ് ആദ്യം എന്നെ കൊണ്ടാണ് വായിപ്പിക്കുന്നത്. അതല്ല, ഞാൻ വേറൊരു സുഹൃത്തെന്നുള്ള രീതിയിൽ ഞാൻ മാറിക്കുന്നു. ബാക്കി എല്ലാ ആക്ടേഴ്സും ഇപ്പൊ പറഞ്ഞ പോലെ ലുക്മാനും ഞാനുമാണ് ആദ്യം ആ പടത്തിൽ ഫിക്സ് ആയ ആൾക്കാർ. ലുക്മാൻ അതിലൊരു ക്യാരക്ടർ ആയിരിക്കും. ലുക്മാൻ നന്നായി അഭിനയിക്കുന്ന ഒരാളാണ്. ഉണ്ടാ കണ്ടു കഴിഞ്ഞിട്ടാണ് നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, അതിൻ്റെ അപ്പുറം ഭയങ്കര സിനിമയെ ഭയങ്കര പാഷനേറ്റ് കാണുന്ന ഒരാളാണ്. ഭയങ്കര പാഷനേറ്റ് കാണുന്ന ഒരാളാണ് അയാളുടെ. എനിക്ക് ലുക്മാനെ കഴിഞ്ഞ ഒരു 6-7 വർഷമായിട്ട് അറിയാം. അയാളുടെ ലൈഫിൽ ഓരോ സ്റ്റെപ്പിൽ ഞാൻ ലുക്മാനെ വിളിക്കും, അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ജെന്യൂൻ ആണ്. അവർക്ക് പടച്ചവൻ ആ ബർക്കറ്റ് കൊടുക്കുക തന്നെ ചെയ്യും. അപ്പൊ ലുക്ക് അതിനകത്ത് വന്നു. ഓക്കെ, പിന്നെ വിനായകൻ വന്നു, ഷൈൻ ടോംജാക്ക വന്നു, ബാലു വർഗീസ് വന്നു, ഇർഷാദ് വന്നു. പിന്നെ അങ്ങനെ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ആ സിനിമയിൽ ഓരോരോ ക്യാരക്ടേഴ്സിനായിട്ട് വന്നു പോയിട്ടുള്ള ആൾക്കാരൊക്കെ ഇവർക്കൊക്കെ ഒരു കാര്യം കോമൺ ആണ്. ഇവർക്കൊക്കെ സിനിമ എന്ന് പറയുന്നവരുടെ ജീവിതമാണ്. അഭിനയം ഉപജീവന മാർഗം എന്നുള്ള രീതിയിൽ മാത്രം കണ്ടിട്ടുള്ള ആൾക്കാരല്ല ഇവരാണ്. ഇവർക്കൊക്കെ സിനിമ എന്ന് പറയുന്നത് ഭയങ്കര ആവേശമാണ്. ഈ എല്ലാ ആക്ടേഴ്സിനും നമ്മുടെ ലൊക്കേഷനിൽ നമുക്കറിയാം. തരുണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തായിരുന്നു വെച്ചാൽ, ഞാൻ ഒബ്സർവ് ചെയ്തൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ പല ഒത്തിരി ആൾക്കാരുണ്ടല്ലോ ഒരു ലൊക്കേഷനിൽ, പല ക്ലാസ്സിൽ, പല വിദ്യാഭ്യാസ യോഗ്യത, പല കുടുംബപാരം, പല ജീവിത സാഹചര്യങ്ങൾ, അത് പല ഡിപ്പാർട്ട്മെന്റ്, ഇവരെല്ലാം ഒന്നിച്ചു കൊണ്ടുപോകാന്ന് പറയുന്ന ഒരു കാര്യം. പക്ഷെ ഇവരെല്ലാവരും ഒരു സിനിമയ്ക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി മത്സരിക്കുന്നത് ഞാൻ ആ ലൊക്കേഷനിലാണ് കണ്ടത്. നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്താൽ നമ്മൾ ഒരിക്കലും വേറൊരാളോട് പറയത്തില്ല, ഏ അത് ഞാൻ പറഞ്ഞു കൊടുത്ത സാധനമാണ്, അത് ഞാൻ ഉണ്ടാക്കിയ സാധനമാണ്, ഒരാളും അങ്ങോട്ട് ക്ലെയിം ചെയ്യത്തില്ല. അതിന്റെ എല്ലാ ഉത്തരവാദിത്തം തരുണാണ്. കാരണം എല്ലാവർക്കും കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ള സ്പേസ് തരുൺ കൊടുത്തു, അതോടൊപ്പം തന്നെ കോളും തരുൺ എടുത്തു. ആരുടെ കോൺട്രിബ്യൂഷൻസിനും തരുൺ വെട്ടത്തില്ല. തരുൺ ഒരു മിനിറ്റ് അതിനെപ്പറ്റി ആലോചിക്കും. അത് കൊള്ളാമെന്ന് തരുണിന് തോന്നിയാൽ ചെയ്തോളാൻ പറയും. അത് വർക്ക്ഔട്ട് ആകത്തില്ലെന്ന് തോന്നി, അത് വർക്കൗട്ട് ആകത്തില്ലെന്നല്ല തരുൺ പറയുന്നത്, അതിനൊരു പ്രശ്നമുണ്ട് എന്നിട്ട് ആ റീസൺ പറയും. അപ്പൊ കേൾക്കുന്ന ആൾ കൺവിൻസ്ഡ് ആയി. ഓക്കെ, പക്ഷെ അയാൾക്ക് വീണ്ടും ഇത് കണ്ടെത്താനുള്ള, ചിലരങ്ങനല്ല, താൻ അഭിനയിക്കുമെന്ന് അഭിനയിച്ചിട്ട് പോയാൽ തന്റെ ജോലി എന്താ, കോസ്റ്റ്യൂം അല്ലേ, അത് ചെയ്തു. അതില് അയാളുടെ കോൺട്രിബ്യൂഷൻ തീർന്നു. ഇത് ഫുൾ ഒരു ടീം മൊത്തം, ജാവ ഇസ് എ ഫാമിലി, ജാവയുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഓരോ ആൾക്കാരും തമ്മിൽ ഒരു കുടുംബം പോലെ കണക്റ്റഡ് ആയിട്ട് ഇപ്പോഴും നിൽക്കുന്നു. ലോക്ക്ഡൌണിന്റെ തൊട്ട് മുമ്പാണ് ആ പടത്തിന്റെ ഷൂട്ട് കഴിഞ്ഞത്. മാർച്ചിൽ, ഫെബ്രുവരി 1st എന്റെ ഷൂട്ട് കഴിഞ്ഞു. February 16-17 ആയപ്പോൾ കംപ്ലീറ്റ് ഷൂട്ട് കഴിഞ്ഞു. ലോക്ക്ഡൌൺ തുടങ്ങുന്നതിന് മുമ്പ് ഡബ് ചെയ്ത് തീർത്തത് ഞാനാണ്. ഞാൻ ഡബ് ചെയ്ത് തീർത്തതും ലോക്ക്ഡൌൺ ആയി. പിന്നെ ഇത്രയും കാലം ഞങ്ങൾ എല്ലാവരും തമ്മിൽ ഗ്രൂപ്പിൽ കണക്റ്റഡ് ആയിരുന്നു. ഭയങ്കര എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇതിന്റെ റിലീസ്. അല്ല, ഭയങ്കര രസമുള്ള സിനിമയായിരിക്കും. കാരണം ഭയങ്കര ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ ഒരു, കാരണം ഇപ്പം ലോക്ക്ഡൌണിന് ശേഷം സിനിമ വന്നിരിക്കുന്ന എല്ലാം ഒരു ഫ്ലാറ്റിൽ അടച്ചു കൂട്ടിയ സിനിമ, ഇല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫ് റിലേഷൻ. അതിൻ്റെ അപ്പുറം നമ്മൾ തിയേറ്ററിൽ ത്രില്ലടിപ്പിക്കാൻ പറ്റുന്ന കുറേ വൈഡ് സീക്വൻസ് ഉള്ള ഒരു വലിപ്പമുള്ളൊരു സിനിമയാണ് ജാവ വരാൻ പോകുന്നത്. ജാവ ഒരു മാർക്കിന് ഉണ്ടാക്കുന്നില്ല, എനിക്ക് ആരും സംശയമില്ല, 100% അങ്ങനെ തന്നെ ആകട്ടെ. ഓക്കെ ഓക്കെ. പിന്നെ നിങ്ങളുടെ അനിയനല്ലേ പ്രകാശ് അലക്സ്, കഴിഞ്ഞ സ്റ്റേറ്റ് അവാർഡ് വിന്നറൊക്കെയാണ്. അത് അധികം ആൾക്കാർക്കൊന്നും അറിയത്തില്ലല്ലോ പ്രകാശ് സ്റ്റേറ്റ് അവാർഡ് വിന്നാണെന്നുള്ളത്. കുറെ ആൾക്കാർക്ക് അതല്ല, നിങ്ങളുടെ അനിയനാണെന്നുള്ള എന്റെ പ്രകാശിന്റെ ഇപ്പോഴത്തെ ഇന്റർവ്യൂകളില്, പല ഇന്റർവ്യൂകളിലും വായിക്കുമ്പോ പ്രകാശ് അലക്സിന്റെ ചേട്ടനാണ് പ്രശാന്ത് അലക്സാണ്ടർ എന്ന് എഴുതി വെക്കാം. എന്റെ ഇന്റർവ്യൂകൾ ഒന്നും ഈ അടുത്ത കാലത്ത് വരാത്തോണ്ട് ഈ കണക്ഷൻ പിടിക്കാൻ പറ്റില്ലേ. നമ്മളൊരു ലാൻഡ്മാർക്കിൽ എത്തിയല്ലേ നമ്മുടെ ഒരു ഇന്റർവ്യൂ. പ്രകാശ് വളരെ ചെറുപ്പം മുതലേ മ്യൂസിക് അവന്റെ, അത് എങ്ങനെയാണെന്ന് എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം എങ്ങനെയാണ് മ്യൂസിക്കിലേക്ക് എത്തിയെന്ന്. പക്ഷെ ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരു 4-5 ക്ലാസ് മുതൽ പുള്ളി കീബോർഡ് വായിച്ചു തുടങ്ങിയ സെൽഫ് ബോൺ ആക്ടർ എന്നൊക്കെ പറഞ്ഞ ബോൺ മ്യൂസിഷ്യനാണ് പ്രകാശ്. കൃത്യമായ സമയങ്ങളിൽ അവനെ ഡയറക്റ്റ് ചെയ്ത് വിടാൻ ആൾക്കാരുണ്ടായി, അവന് കൃത്യമായ എക്സ്പോഷറുകൾ കിട്ടി. ഇപ്പം കുറേ സിനിമകൾ മ്യൂസിക് ഡയറക്ടറായിട്ട് വരുന്നുണ്ട്. ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്, ഉറക്കമില്ലാതെ ജീവിക്കുന്ന ഒരു ആളാണ് പ്രകാശ്. വണ്ണം കൂടുമ്പോൾ ഞാൻ പറയും, എനിക്ക് തോന്നും ഈ ഇരുന്നുള്ള പണി അവന്, ആക്ച്വലി അവൻ അവൻ്റെ കഴിവുകൾ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ടെങ്കിലും ആരോഗ്യം സൂക്ഷിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള സംശയം ഞങ്ങളുടെ കുടുംബത്തിന് എല്ലാവർക്കും ഉണ്ട്.
പ്രകാശ് വെൽ സെറ്റിൽഡ് ആണ് ആസ് എ മ്യൂസിഷ്യൻ. അവൻ വളരെ റെസ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരാളാണെന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. എൻ്റെ അനിയനാണെന്ന് അറിയാതെ പറയുന്ന ആൾക്കാർ, അതൊക്കെ നമ്മൾക്കൊരു സഹോദരൻ എന്നുള്ളതിൽ ഭയങ്കര അഭിമാനം. പിന്നെ അടുത്ത പ്രൊജക്ടുകൾ എന്തൊക്കെയാണ് ഇപ്പൊ വരാൻ പോകുന്നത്? ജാവ എല്ലാം ഓരോ പറയുന്നത് പറയണ്ടല്ലോ, എല്ലാ പടത്തിലും ഇപ്പം നിങ്ങൾ സൈഡിൽ നിൽപ്പുണ്ടല്ലോ. എല്ലാ മാസം ലോക്ക്ഡൌണിൽ ഇരുന്നതിന് ശേഷം ഒക്ടോബർ 17th ഫോർ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചു തുടങ്ങി. ഫോർ തീർന്നതിന്റെ പുറകെ തന്നെ ആറാട്ട് തുടങ്ങി. അത് തീർന്ന ഒരു രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു താത്വിക അവലോകനം തുടങ്ങി. അത് തീർന്ന് ഇപ്പൊ വന്നു. ഇനിയിപ്പം അനൂപ് മേനോൻ നായകനാ എന്നൊരു പടം ഇപ്പൊ തുടങ്ങും 12th തുടങ്ങും. അത് കഴിഞ്ഞാല് രാജേഷ് ടച്ചറിവർ സൈനഡ് മോഹനെ വെച്ചിട്ടൊരു ഫിലിം ചെയ്യുന്നുണ്ട്, സ്റ്റോറി ബേസ് ചെയ്ത്. അത് തെലുങ്ക് ആൻഡ് ഹിന്ദിയാണ്. ഞാൻ ഓൾറെഡി ഒരു ഹിന്ദി സിനിമയിൽ അഭിനയിച്ചു. അപ്പൊ അത് മൈസൂറാണ് ഷൂട്ട്. അതിപ്പോ തുടങ്ങി വരുവാന്തിക്ക് ശേഷം. പിന്നീട് അനിലാദാഷ്ണം എന്റെ കൂടെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്നൊരു പടം അതിന്റെ ഇടയ്ക്ക്. അങ്ങനെ മാർത്താണ്ഡന്റെ സിനിമ വരുന്നുണ്ട്, പോഷൻ നായകന വന്ന പടം വരുന്നുണ്ട്. ഇതെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. എല്ലാ സമയാസമയങ്ങൾ നമ്മളുടെ ആ സിനിമകൾ നടക്കുന്ന സമയത്ത് നമ്മൾ ഫ്രീ ആയിട്ട് ഉണ്ടാവുക, ആ സിനിമയിൽ വർക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഭാഗ്യം. ആ ഭാഗ്യം ദൈവം തരികയാണെങ്കിൽ ഇതിനെല്ലാം കയറിയാൽ മതി. അപ്പൊ എന്തായാലും ഓപ്പറേഷൻ ജാവ എല്ലാരും വെയിറ്റ് ചെയ്യാണ്. ഓപ്പറേഷൻ ജാവയ്ക്ക് എല്ലാ ഭാഗങ്ങളും എടുത്തുകൊണ്ട് നമുക്കൊന്ന് നല്ല രസമുള്ള ഒരു ചാറ്റ് ആയിരുന്നു. യു ആർ വാച്ചിങ് മീ ഓൺ സിനിമ പ്രാന്തൻ. ചായ കുടിച്ചാലോ. ചായ കുടിച്ചാലോ. അപ്പൊ ശരി.